ஓகே. கர்த்தருடைய நாமம் மையப்படுவதாக. கர்த்தர் நாமம் தேவனுக்காக நாமக்கு மகிமை கொள்வதற்காக மீண்டும் ஒரு முறை அவனுடைய சமூகத்திலே ஒன்றாக கூடி வர கர்த்தர் இந்த கிருபைக்காக நன்றி செலுத்தலாம். ఇంకోసారి దేవుడి సన్నిధి సేరి వచ్చి దేవుడి కృప చూపించారు, దాన్ని పట్ల వందలు తెలుసుకుంటాం. இன்னைக்கு ஒரு புதிய வேத பகுதியை நாம் தொடர்ச்சியாக தாவீதுடைய வாழ்க்கையிலிருந்து படிக்கிறோம். இன்னைக்கு தீமோத்தேயு புஸ்தகத்தில் ஒரு காரியத்தை சிந்திக்கலாம். మనము దావీదుని గురించి ధ్యానం చేస్తూ వస్తున్నాం. ఈ సమయంలో కూడా తిమోతి గురించి ధ్యానం చేయబోతున్నాం. 1 தீமோத்தேயு 6ஆம் அதிகாரம் 11ஆம் வசனத்தை முதல்ல வாசிப்போம். మనం చూసుకున్నాం 1 తిమోతి 6ನೇ అధ్యాయದಲ್ಲಿ 11 వాక్యం చదివి ధ్యానం చేస్తాం. 1 தீமோத்தேயு 6ஆம் அதிகாரம் அதனுடைய 11ஆம் வசனம். படிக்கிறேன், யாரும் இல்லை. ഓക്കെ. നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ, അത് വിട്ടോടി നീതി, ഭക്തി, വിശ്വാസം, స్నేహం, క్షమ, సౌమ్య ఎన్నివయే పిడిచుకొల్గ. అక్కడ చూసుకున్నాం 6:11 కూడా దేవుడు చెప్పే మాటలు ఏమంటే ప్రార్థన చేసుకున్నాం. വായിച്ച വേദഭാഗത്തെ ഓർത്ത് നാം പ്രാർത്ഥിക്കാം. ప్రార్థన చేసుకున్నాం. സ്വർഗസ്വനായ പിതാവേ, ഞങ്ങൾക്ക് നൽകിയ വചനത്തിനായി സ്തോത്രം. పరలోకముండు పితావే, మీ ఇచ్చిన వాక్యం కొరకు స్తోత్రం. ഈ വചനത്തിൽ നിന്നും ഞങ്ങൾക്ക് ആത്മീയ ആലോചനകൾ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. చదివిన వాక్యం నుంచి మీరు మాతో మాట్లాడమని, ఆత్మిక కార్యములు భద్రపరచమని ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കേൾക്കുന്നു പിതാവേ. రక్షకుడు త్వరగా యేసుక్రీస్తు నామములో అడిగి వచ్చున్నాం తండ్రి. ആമേൻ. ఆమేన్. ഓക്കേ. തിമോത്തിയോസിന്റെ ലേഖനം അപ്പോസ്തലനായ പൗൽ തിമോത്തിയോസിന് എഴുതിയ ഒരു കത്ത്, കടിതം ആകുന്നു. చూసుకున్న పౌలు తిమోతికి పత్రిక రాస్తూ ఇలాంటి చెప్తున్నాడు. നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ എന്ന് തിമോത്തിയോസിനെ വിളിക്കുന്നു. ఇప్పుడు తిమోతి ఎలాంటి పిలువబడినా దేవుడు మనుషులని దేవుడు పిలుస్తూ చూసుకున్నాడు. തിമോത്തിയോസിന്റെ ലേഖനവും തീത്തോസിന്റെ ലേഖനവും വ്യക്തിപരമായി പേഴ്സണൽ ലെറ്റേഴ്സ്, രണ്ട് പുസ്തകങ്ങളാകുന്നു. ఇక్కడ తిమోతి గాని తీతు గాని వాడికి పర్సనల్ గా రాసి చెప్పిన మాటలు చూసుకున్నాం. രണ്ടുപേരെയും അതിന്റെ 1ാം അധ്യായം ഫസ്റ്റ് തിമോത്തി 1:1, തീത്തോസ് ടൈറ്റസ് 1:1 രണ്ടും വായിക്കുമ്പോൾ ఇప్పుడు తీతు 1:1, తిమోతి 1:1 చదివినప్పుడు ഫസ്റ്റ് തിമോത്തി 1:2 വായിക്കുമ്പോൾ വിശ്വാസത്തിന്റെ ഫസ്റ്റ് തിമോത്തി 1:2 വിശ്വാസത്തിന്റെ നിജപുത്രനായ തിമോത്തിയോസ് എന്ന് വായിക്കുന്നു. ఇప్పుడు చూసుకున్నాం 1 తిమోతి 1:2లో విశ్వాసం వలన ఉత్తమ కుమారుడైన తిమోతికి రాసి చెప్తున్నది చూసుకున్నాం. എങ്കിൽ 6ാം അധ്യായം 11ാം വാക്യം നാം വായിച്ച വാക്യത്തിൽ നീയോ ദൈവത്തിന്റെ മനുഷ്യനെ എന്ന് വിളിക്കുന്നു. చదివిన 6:10 దేవుడు మనుషుడా అని చెప్పి అక్కడ పిలువబడి చూసుకున్నాం. രണ്ട് ഇടത്തിലും വിളിക്കുന്നത് ഒരേ വ്യക്തിയെയാണ്, എങ്കിൽ രണ്ട് വാക്കുകളിൽ വിളിക്കുന്നു. ఇక్కడ చూసుకున్నాం ఒకే వ్యక్తి తిమోతి, బట్ రెండు విధంగా అక్కడ పిలువబడిన వ్యక్తిగా చూసుకున్నాం. ഫസ്റ്റ് അവനെ നിജപുത്രൻ, മകൻ എന്ന് വിളിക്കുന്നു. പിന്നെ അവനെ ദൈവത്തിന്റെ ദാസൻ എന്ന് വിളിക്കുന്നു. ఇక్కడ ఒకటి చూసుకున్నప్పుడు మన ఉత్తమ కుమారుని పిలుస్తున్నాడు. 6:10 చూసుకున్నప్పుడు దేవుని మనుషునని పిలువబడినాడు చూసుకున్నాం. നാമം കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ ദൈവത്തിന്റെ മക്കളാകുന്നു. మనం కూడా విశ్వాసం వలన దేవుని అంగీకరించినప్పుడు దేవుని బిడ్డగా కావచ్చు అధికారం ఇస్తున్నాడు. നാളുകൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതം മക്കളിൽ നിന്നും ദൈവത്തിന്റെ മനുഷ്യനാകുന്ന ഒരു വളർച്ച ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. రోజుకి దేవునిలో ఎదిగినప్పుడు పెరిగినప్పుడు దేవుడు మనిషి అని పిలువబడతాం. ഒരു ജനിക്കുന്ന കുഞ്ഞ് അതുപോലെ ഇരിക്കുന്നത് നല്ലതല്ല. നാളെ തോറും വളർന്ന ഒരു പുരുഷനാകണം.
బిడ్డ పుట్టినప్పుడు అలాగే ఉంటే మంచిది కాదు. వాడు రోజు రోజుకి వాడు బలం పొందిన పురుషుడుగా వాడు బలం పొందాలి, వాడు పెరగాలి. തിമോത്തിയോസ് ഒരു മകൻ നിജപുത്രൻ എന്ന് വിളിക്കുന്നത് നല്ലതല്ല. നാളുകൾ കഴിയുന്തോറും അവൻ ദൈവത്തിന്റെ മനുഷ്യനെന്ന് വിളിക്കപ്പെടുന്നതാണ് പൗലോസിന്റെ ആഗ്രഹം. పౌలు వాంఛ ఏమంటే మన పుత్రుడా అని చెప్పి పిలువపడడం మంచిది కాదు. బట్ దేవుని దేవుడు మనుషుని పిలువపడేకి పౌలు వాంఛ కలిగి ఉన్నాడు. అలాంటి పెరగాలని ఆశ కలిగి ఉన్నాడు. രണ്ട് വാക്കുകളും ഒരേ വ്യക്തിയെ വെളിപ്പെടുത്തുന്നു. പക്ഷെ രണ്ട് വാക്കുകൾ രണ്ട് സ്ഥിതി గౌరవത്തെ കൊടുക്കുന്നു. రెండు చూసినప్పుడు ఒకే వ్యక్తి గురించి మాట్లాడినాడు కానీ ఇక్కడ చూసినప్పుడు వాళ్ళు ఎలాంటి గణపడిసే వ్యక్తిగా, గౌరవపడిసే వ్యక్తిగా వారు మారినాడని ఇక్కడ బదులుపరుస్తున్నది. അപ്പോസ്തലനായി യോശുവയെ കുറിച്ച് വായിക്കുമ്പോൾ యోసువ గురించి మాట చదివినప్పుడు ജോഷുവ 1:1 അവിടെ വായിക്കുമ്പോൾ ജോഷുവ 1:1 యోసువ 1 చూసుకున్నప్పుడు യഹോവയുടെ ദാസനായ മോശയുടെ മരണശേഷം യഹോവ നൂനിന്റെ മകനായി മോശയുടെ ശുശ്രൂഷക്കാരനായ യോശുവ എന്ന് പറയുന്നു. అక్కడ చూసుకున్నప్పుడు యోసువ రాసినప్పుడు నూనె కుమారునాగి యోసువ అని చెప్పి అక్కడ దాసుడాగి మోసే అని చెప్తున్నాడు. అక్కడ యోసువയെ అడయాళం మోసే తర్వాత యోసువాకి ఇచ్చిన ఒక గుర్తుగా చూసుకున్నాం. ഡയറക്റ്റ് ആക്കി അവൻ യോശുവ എന്ന് പറഞ്ഞില്ല. നൂനിന്റെ പുത്രൻ, അപ്പന്റെ പേര് നൂൻ, അവന്റെ മകൻ, അടുത്ത യോശുവയുടെ వేలకారన్, శుశ్రూషకారన్. ఫస్ట్ చూసినప్పుడు వాడు నూనె కొన్ని మాట్లాడినప్పుడు నూనె తల్లి పెద్ద నూనె కుమారుని యోసువ అని చెప్తున్నాడు. దానికి ముందుగా మోసే సేవకుడు పిలువబడినాడు. ഇത് അവന്റെ ആരംഭ നാളുകളിൽ യോശുവയെ അടയാളപ്പെടുത്തുന്ന ഒരു വാക്ക്, നൂനിന്റെ പുത്രൻ, മോശയുടെ వేలకారన్. దేవుని పనికి రాకడ మున్పు మొట్టమొదటిగా పిలువబడిన నామంటే నూను కుమారునికి యోసువ అని చెప్తున్నాం. దాని తర్వాత మోసే సేవకుడు యోసువ అని పిలుస్తున్నాడు. ఇప్పు జోషువ 24:29 జోషువ 24:29 యోసువ 24:29 చదివినప్పుడు അവിടെ നൂനിൻ മകനായ യഹോവയുടെ ദാസനായി തന്റെ മകനായ യോശുവ എന്ന് നമ്മുടെ വായിക്കുന്നു. ఇక్కడ చూసుకున్నప్పుడు నూను కుమారుని యోసువను చూసుకున్నాం. దాని తర్వాత അവൻ കർത്താവിന്റെ ശുശ്രൂഷക്കാരൻ, వేలకారനായി എന്ന് അറിയപ്പെടുന്നു. దాని తర్వాత నూను కుమార్ యోసువ అలాగే ఉన్నాడు కాబట్టి దాని తర్వాత దేవుని సేవకుడైన యోసువని పిలువబడినవాడు చూసుకున్నాం. അപ്പോ ആരംഭത്തിൽ അവനെ വിളിച്ച പേര് വേറെ, ഇപ്പോൾ അവനെ വിളിക്കുന്ന പേര് വേറെ. దేవుని పిలువబడిన సమయంలో ఉండే నామకరణం వేరు. చనిపోయిన లాస్ట్ సమయం కొనసాగించినప్పుడు కూడా ఇక్కడ పిలువపోయిన గుర్తు వేరుగా ఉన్నది. നമ്മെ കുറിച്ചും കർത്താവ് ഇങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു. ఇక మన జీవితం గురించి కూడా దేవుడు ఆలోచన కలిగి ఉన్నాడు. നാമും ആരംഭത്തിൽ ഇരുന്നത് പോലെയല്ല, നാളുകൾ കഴിയുന്തോറും നാം ദൈവത്തിന്റെ മകൻ എന്നുള്ളത് എല്ലാരും അറിയണം. మనం కూడా పిలువపడిన ఎలాగ ఉన్నామో దాన్ని విడిచి ఆఖరిగా పెంచే పెద్దవాడినప్పుడు కూడా దేవుడి మనసుగా మనం కూడా పిలువపడాలని కోరిక చూసుకున్నాం. కూడా ഇപ്പോൾ ആദ്യം വായിച്ച ഫസ്റ്റ് തിമോത്തി 6:11 വരാം. ഫസ്റ്റ് തിമോത്തി 6:11 మొదటి చదివిన తిమోతి 6:11 చూసినప్పుడు അവിടെ ദൈവത്തിന്റെ മനുഷ്യൻ ചില കാര്യങ്ങളെ വിടയണം എന്ന് പറയുന്നു, ചില കാര്യങ്ങളെ പിടിക്കണം എന്ന് പറയുന്നു. అక్కడ చూసుకున్నప్పుడు తిమోతి 6:18 దేవుడి మనిషి ఎలాంటి నడవాలో కొంచెం కార్యం ఉండాలి, ఎలాంటి అసలు కార్యం విడిచిపెట్టాలో అది కూడా కార్యం అక్కడ రాసిపెట్టింది. വിടേണ്ട കാര്യങ്ങൾ അതിന്റെ മേലുള്ള വാക്യങ്ങൾ, നീ ഇതിനെ വിട്ടോടുക എന്ന് പറയുന്നു.
ఏమేమంటే ദൈവത്തിന്റെ മനുഷ്യൻ ഉം. ഇതിനെ ఏమేమ വിട്ടോടുള്ളത് 1 മുതൽ 10 വരയ്ക്കും പറയുന്നു. అక్కడ 1 నుండి 10 చదువుకున్నప్పుడు ఏమేమి విడవాడు అక్కడ రాసి పౌలు రాస్తున్నాడు. അവിടെ 3 മുതൽ 5 വാക്യത്തിൽ 3 నుంచి അതേ 5 వచ్చి చదివినప్పుడు కూడా വായിക്കേണ്ട. അവിടെയും ശരിയില്ലാത്ത ജനങ്ങൾ ധാരാളമുണ്ട്, അവരെ നീ വിട്ടു വിലകണം എന്ന് പറയുന്നു. అక్కడ చూసుకున్నప్పుడు ప్రజలు ఎలాగ ఉండాలో, వాళ్ళు దైవభక్తి లేదు, ఉపదేశం వాళ్ళ వల్ల విడిచిపెట్టాలని చూసుకున్నాం. അടുത്ത് പിന്നെ തുടർന്ന് വായിക്കുമ്പോൾ അതിന്റെ 9-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ പണ ആഗ്രഹം, ദ്രവ്യാഗ്രഹം വിട്ട് നീ ഓടണം എന്ന് പറയുന്നു. 10 ధనాశ అన్ని కీడుకే కారణంగా ఉండేది కాబట్టి దాన్ని కూడా విడిచిపెట్టి వాడు పరిగెత్తాలని కూడా చూసుకున్నాం. ഇപ്പൊ 11-ാം വാക്യത്തിൽ നീ ഇവകളെ വിട്ടു ഓടുക, പിന്നെ നീതി, ദൈവഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യ എന്നിവയെ നീ പിടിച്ചുകൊള്ളുക എന്ന് പറയുന്നു. ఇక్కడ చూసుకున్నప్పుడు 11లో ఇదంతా విడిచిపెట్టాలని 1-10 చెప్తుంటూ 11 తర్వాత నీతి, దేవభక్తి, విశ్వాసం, ప్రేమ కలిగి జీవించాలని కూడా అక్కడ బుద్ధి చెప్పినట్లు రాసి పెట్టినట్టు చూసుకున్నాం. അപ്പോ ഇതിൽ നിന്ന് നാമും ചില കാര്യങ്ങൾ വിടയണം, ചില കാര്യങ്ങൾ പിടിക്കണം. ദൈവ മനുഷ്യനെന്ന് അറിയപ്പെടണമെങ്കിൽ എല്ലാം നമുക്ക് యోగ్యമായിരിക്കില്ല. విడేండ కార్యങ്ങൾ విడడం, పిడికేండ కార్యങ്ങൾ పిడిക്കണം. మనం కూడా దేవుడు బిడ్డలం చెప్పుకొని దేవుడు మనుషుని చెప్పుకొని ఏ కార్యం విడవాలో ఆ కార్యం విడిచిపెట్టాలి, ఏ కార్యం హత్తుకోవాలో దాన్ని హత్తుకొని జీవించాలి. ഇത് ഫസ്റ്റ് തിമോത്തി, സെക്കൻഡ് തിമോത്തി രണ്ടും വായിക്കുമ്പോൾ നിറയെ കാര്യങ്ങൾ വിടുവാൻ കാണുന്നു, നിറയെ കാര്യങ്ങൾ പിടിക്കേണ്ട കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. 1 మరియు 2 తిమోతి చదివినప్పుడు ఏమేమి కార్యం విడిచిపెట్టాలో అది కూడా రాసి పెట్టినారు, ఏమేమి కార్యం హత్తుకోవాలో నడివాలో అది కూడా రాసి పెట్టి చూసుకున్నాం. അപ്പോ ഇതിൽ നിന്ന് ഒരു കാര്യം ചിന്തിക്കുവാനിരിക്കുന്നു, ദൈവഭക്തി എന്ന് നമ്മോടെ വായിക്കുന്നു. దీన్ని ദൈവഭക്തി ఇక్కడ చూసుకున్నప్పుడు దేవభక్తి అంశం గురించి ధ్యానం చేస్తూ వస్తాం. ലോകത്തിൽ ദൈവഭക്തി ഉള്ള ജനങ്ങൾ ഉണ്ട്, ദൈവഭക്തി ഇല്ലാത്ത ജനങ്ങൾ ഉണ്ട്. ఈ లోకం చూసుకున్న దేవభక్తి కలిగే వ్యక్తులు ఉన్నారు, దేవభక్తి లేని వ్యక్తి కూడా జీవిస్తున్నారు. ചില ആളുകൾ ദൈവഭക്തിയെ ആദായ തൊഴിലായി, അവരുടെ വരുമാന മാർഗമായി കൈക്കൊള്ളുന്ന ആളുകളുണ്ട്. చివరి ఏం చెప్పారు, దేవభక్తి కలిగి భక్తి వలన జీవించే వాళ్ళ వ్యక్తి కూడా ఉంటారు. ചില ആളുകൾ ദൈവഭക്തിയുടെ വേഷം ധരിക്കുന്നവരായിരിക്കുന്നു. చిల వ్యక్తులు చూసుకున్నాం, దేవభక్తి వేషాన్ని ధరించుకొని జీవించే వాళ్ళు కూడా లోకంలో ఉంటారు. ഇതിന്റെ റെഫറൻസസ് ഞാൻ പറയുന്നു. అది ఎక్కడ ఉండేది చదివితే 1 തിമോത്തി 6:5 1 తిమోతి 6 చదువుకున్నాం. അത് ദൈവഭക്തിയെ അവരുടെ വ്യാപാരമായി കരുതുന്ന ജനങ്ങൾ ഉണ്ട്. అక్కడ చూసుకున్నప్పుడు దేవభక్తి కలిగి జీవించే జీవియం ఒక వ్యాపారంగా వాడు చూసుకున్నాం. 2 తిమోతి 3:5 2 తిమోతి 3:5లో 2 తిమోతి 3:5 చదివినప్పుడు కూడా അവർ ഒറിജിനൽ ദൈവഭക്തിയില്ല, ദൈവഭക്തിയെ പോലെ വേഷം കാണിക്കുന്ന ജനങ്ങളെ കുറിച്ച് അവിടെ വായിക്കുന്നു. అక్కడ చూసుకున్న 3:5లో దేవభక్తి వ్యక్తి లేదు, ఇప్పుడు దేవభక్తి వేషాన్ని ధరించుకొని జీవించే వ్యక్తి చూసుకున్నాం. പിന്നെ ദൈവഭക്തി ഇല്ലാത്ത ആളുകളെ കുറിച്ച് യൂദ 1:14-15 ജൂഡ് 1:14-15 యూద 1:14-15లో దేవభక్తి ఎలాంటి వేషం కలిగి జీవించే ఎలాంటి వారో అక్కడ కూడా యూద 14-15 చూసుకున్నాం. ദൈവഭക്തി ഇല്ലാത്ത ആളുകൾ, അതായത് തമിഴിൽ അവഭക്തി. దేవభక్తి లేకుండా జీవించే వాళ్ళకి ఏమేమి కలిగి ఉన్నదో అక్కడ యూద 14-15 చూసుకున్నాం. ശരി, അപ്പോ നാം ദൈവഭക്തി ഉള്ളവരായിരിക്കണം എന്ന് ദൈവത്തിന്റെ ആഗ്രഹമായിരിക്കുന്നു. ఇప్పుడు దేవుని చిత్తం ఎలాంటిదో దేవభక్తి కలిగి జీవించాలని దేవుని ఆలోచనగా ఉండాలి. ദൈവഭക്തി ഉള്ളവരായി ഇരിക്കുമ്പോൾ നമുക്ക് ലോകത്തിൽ ധാരാളമായി കഷ്ടമുണ്ടാകും. మీరు దేవభక్తికి జీవిస్తే కోరిక ఉంటే మీకు లోకంలో శ్రమలు ఉండాలి. 2 తిమోతి 3:12 వాయిക്കുമ്പോൾ 2 తిమోతి 3:12 2 తిమోతి 3:12 చూసుకున్నప్పుడు ദൈവഭക്തിയായി ജീവിക്കുന്ന ഏവരും ഉപദ്രവം ഉണ്ടാകുമെന്ന് വായിക്കുന്നു. అక్కడ చూసుకున్నప్పుడు దేవభక్తికి జీవించే ప్రతి మనికి లోకంలో ఉపద్రవం ఉండదు చూసుకున్నా.
ഉപദ്രവം ഉണ്ടാകുമെങ്കിലും ദൈവത്തിന്റെ ആഗ്രഹം നാം ദൈവഭക്തി ഉള്ളവരായി ജീവിക്കണം. ఎంత కష్టం కలిగినా కూడా మనము దేవ భక్తి కలిగి జీవించాలని పౌలు తిమోతికి రాస్తూ ఉన్నాడు ఇక్కడ. അപ്പൊ നമുക്ക് കഷ്ടം ഉള്ളത് കൊണ്ട് ദൈവഭക്തിയെ വിട്ട് നാം ദൈവഭക്തിയുടെ വേഷം ധരിക്കുവാൻ പാടില്ല, ദൈവഭക്തിയെ വിട്ട് ഓടുവാൻ പാടില്ല, ദൈവഭക്തിയിൽ സ്ഥിരതയായിരിക്കണം. మీరు కష్టం కలిగినప్పుడు దేవ భక్తి కలిగి జీవించాలని కోరిక మరియు దేవుని విడిచిపెట్టని కోరిక, ఇది రెండు మన జీవితంలో రాకూడదు. ഇപ്പോൾ സെക്കൻഡ് പീറ്റർ പത്രോസിന്റെ 2-ാം ലേഖനത്തിൽ 3 അധ്യായത്തിൽ ഓരോ കാര്യങ്ങളും നമുക്ക് ചുരുക്കമായി ചിന്തിക്കാം. ఇక్కడ చూసుకున్నాము రెండవ పత్రికలు కూడా కొంచెం ధ్యానం చేస్తాం, ఏమేమి కార్యం ధ్యానించో చూస్తాం. സെക്കൻഡ് പീറ്റർ 1-ാം അധ്യായത്തിന്റെ അതിന്റെ 8-ാം വാക്യം വായിക്കുമ്പോൾ സെക്കൻഡ് പീറ്റർ 1:8 రెండవ పత్రిక 1:8 చదివితే അവിടെ ഈ കാര്യങ്ങൾ ഇവ നിങ്ങൾക്കുണ്ടായി വർദ്ധിക്കുന്നുവെങ്കിൽ നിങ്ങൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിജ്ഞാനം സംബന്ധിച്ച് ഫലം പുറപ്പെടുവിക്കുന്നവരായിരിക്കും, കനിയുള്ളവர்களாக இருக்க செய்யும். ఎనిమిది ఇదంతా ఉండి మీకు ఎక్కువైతే మీరు దేవుని యేసుక్రీస్తులో ఆ జ్ఞానంలో పెరుగుతారు, ఆ మధ్య ఫలం ఇచ్చే వాళ్ళు పెరుగుతారు చూసుకున్నా. ഇതിന്റെ 5 മുതൽ 7 വരയ്ക്കും 8 കാര്യങ്ങളെ പത്രോസ് അപ്പോസ്തലൻ എഴുതുന്നു അവിടെ. సెకండ్ పీటర్ 1 to 5 5 నుంచి 8 చదివితే ఏమేమి చెయ్యాలో అని చెప్పి పేరు రాస్తాడు. 5-7 ഭവനത്തിൽ ഒരു ഐറ്റം പ്രിപ്പയർ ചെയ്യുമ്പോൾ 8 എല്ലാ ഐറ്റമും ഒരേ രീതിയിൽ ചേർന്നാൽ മാത്രമേ രുചിയുള്ള పదార్థమాகும். ఇక్కడ చూసుకున్నప్పుడు 8 కార్యం రాస్తూ ఉన్నాడు. ఒక్కొక్క కార్యం కానీ అన్ని కార్యం చేస్తేనే పదార్థం రుచిగా ఉంటదని చూసుకున్నాం. അതിൽ ഒന്നാണ് ദൈവഭക്തി. 7-ാം വാക്യത്തിൽ ദൈവഭക്തിയെ കുറിച്ച് എഴുതുന്നു. దాంట్లో 1:7 చూసుకున్నాం. అక్కడ దేవ భక్తి కలిగి జీవించాలని కూడా పేరు రాస్తున్నాడు ఇక్కడ. അപ്പൊ ദൈവഭക്തി ഉള്ളവരായി ജീവിച്ചാൽ ദൈവത്തിന് പ്രസാദമുള്ള ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ സാധിക്കും. మీరు దేవభక్తి కలిగి జీవించే దేవుని వలన ఇచ్చే బహుమానం బట్ దేవుడు కూడా వాడు ఫలింపు చేస్తారని కూడా చూసుకుంటాం. അതിന്റെ 9-ാം വാക്യം വായിക്കുമ്പോൾ അതേ അധ്യായത്തിന്റെ 9-ാം വാക്യം, ഇത് ഇല്ലാത്ത മനുഷ്യൻ അവൻ ഒരു കുരുടനെ പോലെ അവനാൽ ഏതൊരു പ്രയോജനവും ഇല്ലാത്ത വ്യക്തിയായി മാറുന്നു. ఈ కార్యం లేనివాడు ఎలాగ ఉంటాడో వాడు గుడ్డోడు ఎలాగ ఉంటాడో అట్లా ఉంటాడని చెప్తున్నాడు. അപ്പോൾ നാം ദൈവഭക്തി ഉള്ളവരായി ഇരുന്നാൽ ദൈവത്തിന് പ്രസാദമുള്ളവരായും ഫലം കൊടുക്കുന്നവരായും കാണുവാൻ സാധിക്കും. మనం దేవ భక్తి కలిగి జీవించే దేవుని మహిమ కలిగి జీవిస్తాం. అది కాకుండా దేవుని ఇచ్చే ఫలం కూడా పొందిన వారుగా మనం జీవిస్తాం. അപ്പോ ഒന്ന് ദൈവഭക്തി ആയിരുന്നാൽ ദൈവത്തിന് ഫലം കൊണ്ടുവരുന്നവരായി ജീവിക്കുവാൻ സാധിക്കും. మీరు దేవభక్తి కలిగి జీవిస్తే దేవుని ఫలం మీ ద్వారా ఇవ్వబడి చూసుకున్నాం. రెండవത്തെ കാര്യം సెకండ్ పీటర్ చాప్టర్ 2:9 అక్కడ చూసుకున్నప్పుడు 2 పేతురు 2వ అధ్యాయం 9 చూసుకున్నప్పుడు కూడా അവിടെ ദൈവഭക്തി ഉള്ളവരെ അവർ പരീക്ഷയിൽ നിന്ന് വിടുവിക്കുവാൻ ദൈവം അറിഞ്ഞിരിക്കുന്നു. దేవభక్తి కలిగి జీవించే వ్యక్తిని శోధన వస్తే శోధనతో దేవుడు తప్పిస్తాడని చూసుకున్నాం. അപ്പൊ ദൈവഭക്തി ഉള്ളവരായിരുന്നാൽ ദൈവത്തിന് പ്രസാദമുള്ള ഫലങ്ങൾ കൊടുക്കുവാൻ സാധിക്കും. ഫസ്റ്റ് വൺ. మొదటి దేవభక్తి కలిగి జీవించే దాని వలన దొరికే ఫలం కూడా ఇస్తారని చూసుకున్నాం. രണ്ടാമതായി ദൈവഭക്തിയായി ജീവിച്ചാൽ ദൈവം നമുക്ക് വരുന്ന ശോധനകളിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നവനായിരിക്കുന്നു. రెండో కాలం చూసుకున్నప్పుడు మన దేవభక్తి కలిగి జీవించే శోధన సమయంలో కూడా దేవుడు మన శోధన తప్పించే మార్గం చూపిస్తాడు, తప్పిస్తాడు. ഇതേ അധ്യായത്തിൽ 5-ാം വാക്യത്തിൽ അവിടെ ഒരു എക്സാമ്പിൾ കർത്താവ് പറയുന്നു. దాని వలన ఇక్కడ చూసుకున్నప్పుడు 2:5 లో ఒక ఎగ్జాంపుల్ అక్కడ ఉదాహరణ రాయబడినది. നോവ അവന്റെ നാളുകളിൽ ഒരു ശോധനയിൽ കൂടെ കടന്നുപോയി. ഒരു ജലപ്രളയമായ ശോധന വന്നപ്പോൾ കർത്താവ് അവരെ വിടുവിച്ചു എന്ന് എഴുതുന്നു. నోవా జీవిత కాలంలో ఏం శోధన వచ్చిందంటే ఆ జలప్రలయం ద్వారా వచ్చే శోధనలు కూడా దేవుడు వాడిని తప్పించే మార్గము వాడికి చూపిస్తాడు చూసుకున్నాం. രണ്ടാമതായി 6 മുതൽ 8 വരേക്കും വായിക്കുമ്പോൾ ലോത്തിനെ കുറിച്ച് എഴുതുന്നു.
ఇక్కడ 6 తెలుసుకుంటే లోతు ఎక్కడ జీవించారు, లోతు కార్యం కూడా రాయబడినది. ലോത്തിന്റെ നാളുകളിൽ ആ പട്ടണത്തിലുള്ള ഏവരും പാപം ചെയ്തു ആ പട്ടണം മുഴുവതും അഴിക്കപ്പെടുന്നു. എങ്കിലും കർത്താവ് ലോത്തിനെ രക്ഷിക്കുന്നു, സൂക്ഷിക്കുന്നു. సొదొమ కుమార పట్టణం పాపం నిండిన వలన దేవుడు అగ్నిలో కాల్చే సమయంలో కూడా దేవభక్తి కలిగే ఇచ్చిన లోతును దేవుడు తప్పిస్తాడని చూసుకున్నాం. അപ്പൊ ദൈവമക്കളായ നാം ദൈവഭക്തിയുള്ള ഇരിക്കണം എന്നുള്ളതിന്റെ പ്രാധാന്യത ഇവിടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുന്നു. ఇక్కడ దేవభక్తి ఉల్ల వ్యక్తి ఎలాంటి జీవించాలంటే దేవభక్తి కలిగి జీవించి ఆ కోరిక మనలో ఉండాలని కూడా దేవుడు చెప్తున్నాడు. ഇന്നും ധാരാളമായ വ്യക്തികളെ നമുക്കറിയാം. ദാനിയേൽ കെബിയിൽ ഇരുന്നപ്പോൾ ദൈവഭക്തിയായിരുന്നവനെ കർത്താവ് വിടുവിച്ചു. అలాంటి దానియలు కూడా సింహ గోగులు వేసినప్పుడు కూడా దానియలు భక్తి కలిగి జీవించడం అక్కడి నుంచి ఇప్పుడు సింహ గోగుల నుంచి విడిపించేప్పుడు చూసుకున్నాం. ദാനിയേൽ ചാപ്റ്റർ 3 ഷദ്രക് മേശാക് അബേദ്നെഗോ അവരും ദൈവഭക്തിയായിരുന്നത് മുഖാന്തരം അഗ്നിയിൽ ഇടവേണ്ട സൂழ்നില വന്നപ്പോൾ കർത്താവ് അവിടെ അവരെ കാപ്പാറ്റി രക്ഷിച്ചു. దానియేలు 3 సాధనకు మేషాక్ అబేద్నెగో భక్తి కలిగి జీవించే శోధన కలిగించినప్పుడు కూడా అగ్నిలో పడవేసి అక్కడి నుంచి తప్పించే వ్యక్తులు చూసుకున్నాం. അപ്പോ നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ദൈവഭക്തി ഉള്ളവരായി ഇരിക്കണം. ദൈവഭക്തി നമുക്കത് വളരെ നന്മ തരുന്ന കാര്യമായിരിക്കുന്നു. ప్రతి వ్యక్తి కూడా దేవ భక్తి కలిగి జీవించాలి. అలాంటి దేవ భక్తి కలిగి జీవించే వాళ్ళ మంచి ఆధ్యాత్మిక మేలు పొందుతారని కూడా చూసుకుంటాం. നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ശോധനകൾ ധാരാളം വരും. എങ്കിലും ആ ശോധനകളിൽ നിന്ന് ജയിക്കുവാൻ കർത്താവ് വിജയം നൽകി നമ്മെ സഹായിക്കും. లోకంలో జీవించే మనకు శోధన ఉండాలి. శోధన వచ్చినప్పుడు కూడా దేవుడు మనతో ఉండి తప్పించి ఆ శోధన తప్పించే వారంగా జయించే వారంగా దేవుడు మనము నడిపిస్తాడని చూసుకున్నాం. ఓకే, 3వ అధ్యాయం 2 పీటర్ చాప్టర్ 3 వర్స్ 11. అక్కడ చూసుకున్నాం 2 పేరు 3:11 చూసుకున్నప్పుడు కూడా അവിടെ ഇങ്ങനെ ഇവ ഒക്കെയും അഴിവാനുള്ളതായിരിക്കയാൽ ആകാശം അതുപോലെ എല്ലാം మారిపోగును നാം കാണുന്നു. ఇక్కడ చూసుకున్నప్పుడు మనం చూస్తే ఈ ఆకాయ భూమి మారిపోతుంది చూసుకున్నాం. അതുകൊണ്ട് നാം വിശുദ്ധ ജീവിതവും ദൈവഭക്തിയും ഉള്ളവരായി ഇരിക്കണം എന്ന് നമ്മുടെ വായിക്കുന്നു. అలాంటి ఈ లోకం ఇలాగ ఉండినప్పుడు మనం కూడా పరిశుద్ధంగా జీవించాలి, పరిశుద్ధ నడక జీవించాలి, దేవ భక్తి కలిగి జీవించాలి. അപ്പൊ നാം കാണുന്ന ലോകം ഒരു സ്ഥിരമായ ലോകമല്ല, അത് എത്രയും വേഗം മാറിപ്പോകുന്ന ലോകമാകുന്നു. మనం చూసే ఈ లోకం ఒక సమయం ఇది కీడుకి, ఒక సమయం నాశనం అవుతుంది. కాబట్టి మనం పరిశుద్ధంగా జీవించాలని. ലോകത്തിലുള്ള ജനങ്ങൾ അവിശ്വാസികളും ചില സമയങ്ങളിൽ ദൈവത്തെ അറിഞ്ഞവരും കൂടെ ഈ ലോകം മാറിപ്പോകയില്ല, എപ്പോൾ എങ്ങനെ ഇരിക്കുമെന്നുള്ള ചിന്തിക്കുന്നതേ നാം അറിയുന്നു. అనేక విశ్వాసులు కానీ భక్తులు కానీ ఈ లోకం అలాగే ఉండదు, ఏమో మార్పు వచ్చేలేదని నమ్మకం కలిగి జీవిస్తారు. എങ്കിൽ വചനം പറയുന്നു ഇതെല്ലാം ഒരു ദിവസം എല്ലാം മാറിപ്പോകും. బట్ వాక్యం చదివినప్పుడు కూడా ఇదంతా ఒక రోజు మారిపోతుందని చూసుకున్నాం. 10ാം വാക്യം വായിക്കുമ്പോൾ ദൈവത്തിന് കർത്താവ് വരുന്ന നാളിൽ വാനങ്ങൾ അതെല്ലാം മാറിപ്പോകുന്നു, ഭൂതലങ്ങൾ ഉരുകിപ്പോകുന്നു, ഭൂമി ఎరియును, ఇదెல்லாம் వాయిക്കുന്നു. 10ాం వాక్యం 2:10 చదివినప్పుడు కూడా దేవుడు రాకడ సమయంలో ఇదంతా మారిపోతుంది చూసుకున్నాం. ఈ భూమి అంతా ఎండిపోతుంది చూసుకున్నాం. అది కాకుండా ఈ భూమిలో క్రియగంతా నాశనం అవుతుంది కూడా చూసుకున్నాం. അതിന്റെ അതേ അധ്യായം 7ാം വാക്യത്തിൽ വായിക്കുമ്പോൾ అదే 2:7 చదువుకుంటే 2 പീറ്റർ 3:7 2 Peter 3:7 చదువుకుంటే അവിടെ ദൈവഭക്തി ഇല്ലാത്തവർ ന്യായം തീർക്കപ്പെട്ട് അവർ അഴിഞ്ഞു പോകുന്നു നാം കാണുന്നു. చూసుకున్న దేవ భక్తి లేని వాళ్ళు న్యాయం తీర్పు పొందుతారు. అది కాకుండా వాడు నాశనం అవుతారని కూడా చూసుకున్నాం. നാം അതിന്റെ 11ാം വാക്യത്തിൽ വായിക്കുമ്പോൾ ദൈവഭക്തിയുള്ളവരെ കർത്താവ് കൊണ്ടുപോകുന്നു, അവരോട് കൂടെ എടുത്തുകൊള്ളുന്നു വായിച്ചു. అక్కడ 10 చూసుకున్నప్పుడు దేవ భక్తి కలిగి ఇచ్చాడు, దేవుడు తీసుకుపోతాడు చూసుకున్నాం. 7ാം వాక్యത്തിൽ വായിക്കുമ്പോൾ ദൈവഭക്തി ഇല്ലാത്തവർ ന്യായത്തീർപ്പിലേക്ക് കടന്നു പോകുന്നു. అక్కడ ఇక్కడ 7 చదువుకున్నప్పుడు దేవభక్తి లేకున్న వాళ్ళు ఎక్కడ పోతారు, వాడు న్యాయ తీర్పులో వెళ్ళిపోతారని చూసుకున్నాం.
ആ ന്യായവിധി എന്ന് പറയുന്ന ഒരു നാൾ ഭയങ്കരമായ നാൾ. ആ നാളിൽ యాரும் അതിന്റെ അകത്ത് అగపడువాൻ పాడిల్ల. ఈ తీర్పు దినం ఒకటి వస్తుంది. తీర్పు దినం కూడా ఒకటి తప్పించే నాడు లేదు. అన్ని కూడా సింహాసనం ఆ న్యాయపీఠం ముందు నిలవాలని కూడా చూసుకుంటాం. അതുകൊണ്ട് ദൈവഭക്തി ഉള്ളവരായിരിക്കുന്ന നാം ദൈവഭക്തി ഇല്ലാത്തവരെ കർത്താവിലേക്ക് നടത്തേണ്ടത് നമ്മുടെ കടമയാകുന്നു. అలాంటి దేవభక్తి లేని వ్యక్తి వాళ్ళు ఎలాంటి చేయాలి, వాళ్ళని కూడా దేవభక్తిలో రావాలా, దేవభక్తిలో నడవాలని కూడా చూసుకున్నాం. നമുക്ക് ദൈവഭക്തി തന്നു, നാം പ്രാപിച്ചു. ഇനി ഇല്ലാത്തവരും ദൈവഭക്തിയിലേക്ക് കൊണ്ടുവരേണ്ടത് നമ്മുടെ జోలియాగును. ఇక్కడ దేవుడు నమ్మకు రక్షణ ఇస్తున్నాడు, దేవభక్తి ఇస్తున్నాడు, దాని వలన ఏం తొందర లేదు. బట్ దేవభక్తి లేని వాళ్ళు మనం కూడా ఏం చేయాలి, దేవభక్తిలో వాళ్ళు నడిపించాలి. അങ്ങനെ നാം ചെയ്യുമ്പോൾ അത് മുഖാന്തരം നാമം രക്ഷിക്കപ്പെടും, അവരും രക്ഷിക്കപ്പെടും. దాని వలన మనం రక్షణ పొందే ఉందాం, వాళ్ళు కూడా రక్షణ పొందుతారని కూడా చూసుకుంటాం. അങ്ങനെ 3 കാര്യങ്ങൾ നാം 3 അധ്യായത്തിൽ ചിന്തിച്ചു. మూడు కార్యంలో కూడా 3 అధ్యాయం ధ్యానం చేసినాం. ഒരു వాక్యం జాన్ చాప్టర్ 9:31. జాన్ చాప్టర్ 9:31. యోవాను సువార్త 9:31 మాట చదువుకుంటాం. അവിടെ ദൈവഭക്തി ഉള്ളവരുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കുന്നു എന്ന് നാം വായിക്കുന്നു. అక్కడ చూసినప్పుడు కూడా దేవభక్తి వాడు ప్రార్థన చేస్తే ఆలగిస్తే మొరపెడితే అది దేవుని ఆలగిస్తారని కూడా చూసుకున్నాం. അപ്പൊ ഈ ലോകത്തിൽ ജീവിക്കുന്ന നാളുകൾ അപ്പോസ്തലനായ പൗൽ തീമോഥെയോസിനോട് പറഞ്ഞതുപോലെ വിടേണ്ട കാര്യങ്ങൾ വിട്ടുകൊണ്ട് പിടിക്കേണ്ട കാര്യങ്ങൾ പിടിച്ചുകൊണ്ട് നാം ദൈവത്തിനായി ജീവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ఇక దేవభక్తి కలిగి దేవుడు ఆలగిస్తాడు. అలాంటి మన జీవితంలో విడిచిపెట్టే వాళ్ళు విడిచిపెట్టాలి. దేవభక్తి కలిగి జీవించినప్పుడు దేవభక్తిలో జీవించాలి. ఇద్దరు దేవభక్తి లేని వాళ్ళు కూడా దేవభక్తులకు తీసుకుని రావాలి. ദൈവഭക്തിയായി ജീവിക്കുമ്പോൾ നാം ദൈവത്തിന് ഫലങ്ങൾ കൊടുക്കുന്ന ഒരു ജീവിതം ജീവിക്കുവാൻ സാധിക്കും. అలాంటి దేవభక్తి కలిగి జీవించి దేవుని ఇచ్చే ఫలం బహుమానం పొందుతామని కూడా నిరీక్షణ కలిగి జీవించి, രണ്ടാമത് ദൈവഭക്തിയായി ജീവിക്കുമ്പോൾ ശോധനകളിൽ ദൈവം നമ്മെ രക്ഷിക്കുന്നു. రెండవ చూసుకున్నాం, దేవభక్తిగా జీవించి దేవుడు సోదరుడు తప్పిస్తే వాడిని కూడా చూసుకుంటాం. മൂന്നാമതായി നാം ചിന്തിച്ചു, ദൈവം അഴിവിൽ നിന്ന് നാശത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നു. మూడవ చూసుకున్నాం, ఈ లోకం నాశనం అయినా కూడా దేవుడు మనమే నాశనం నుండి తప్పించే వాడిని కూడా చూసుకున్నాం. ദൈവത്തിന്റെ സന്നിധാനത്തിൽ നമ്മെ കൊണ്ടുപോയി ചേർക്കുന്നു. അതിന് കാരണമായിരിക്കുന്ന ദൈവഭക്തിയാകുന്നു. ఈ దేవభక్తి మనం ఏం చేయాలి, దేవభక్తి ఈ లోకంలో మట్టి కానీ మన పరలోకం కూడా తీసుకుని పోయి చేర్చేదని కూడా ఈ దేవభక్తి కలిగి వాక్యం మనకు అందించబడినది. 1 തിമോത്തി 4:8 വായിച്ച് നാം പ്രാർത്ഥിക്കാം. 1 തിമോത്തി പത്രിക 4:8 చదివి ముగించుకుంటాం. അവിടെ വായിക്കുമ്പോൾ ദൈവഭക്തി ഈ ലോകത്തിന് മാത്രമല്ല ഇനി വരുന്ന ലോകത്തിനും അത് പ്രയോജനമുള്ളത് എന്ന് വായിക്കുന്നു. ఈ దేవభక్తి ఈ జీవితం కాదు, ఈయన రాబోయే జీవితం కూడా అది బహు మంచిదని కూడా అక్కడ చూసుకున్నాం. അതുകൊണ്ട് നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ലോകത്തിനുള്ള കാര്യം മാത്രമല്ല ഇനി വരുന്ന ലോകത്തിന്റെ കാര്യവും നാം ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. ఈ లోకంలో దేవభక్తి కలిగి జీవించాం, దేవభక్తి రాబో సమయంలో కూడా దేవభక్తి వ్యక్తి ఆ పరలోకం కూడా చేస్తారని నమ్మకంతో జీవిస్తాం. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. നാം പ്രാർത്ഥിക്കാം. దేవుడు ఈ వాక్యం జీవించక ప్రార్థన చేసుకుంటాం. സ്വർഗ്ഗത്തിനായ ഞങ്ങളുടെ പിതാവേ, അങ്ങ് സ്തുതിക്കുന്നു. പരലോക നിവാസി നൽകിയ പിതാവേ, അങ്ങ് സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയ ആത്മീയ ആളുകൾക്ക് സ്തോത്രം. അങ്ങനെ ജീവിക്കുവാൻ സഹായിക്കണമെന്ന് കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ കേൾക്കുന്ന പിതാവേ, ആമേൻ. ആമേൻ.